ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ രവി, പാലക്കാട്. AC, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജിൻ്റെ ഒക്കെ PCB റിപ്പയർ ചെയ്യുന്നയാൾ. ഇന്ന് സാംസങ്ങിൻ്റെ ഒരു നോർമൽ ACയുടെ ബോർഡാണ് കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ ഡെഡായിട്ടാണ് വന്നിരിക്കുന്നത്, ഡിസ്പ്ലേ ഒന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സ്വാഭാവികമായിട്ട് SMPSൻ്റെ കംപ്ലൈൻ്റ് ആണെന്നുള്ളതല്ലേ. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു, ഇത് IC ഷോർട്ടാണ്. ഇനി ഇത് IC മാറ്റിയിടാം. IC മാറ്റിയിടുന്നതിന് മുമ്പ് ഈ കപ്പാസിറ്റർ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യണം. കാരണം കപ്പാസിറ്റർ ഈ ഡയോഡുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം ഇതെന്തെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിലാണ് സാധാരണഗതിയിൽ ഇതിങ്ങനെ അടിച്ചു പോവുക. ഇത് വീക്കാവും. വീക്കായിട്ട് കുറേ ഇങ്ങനെ ഓടി ചൂടായിട്ട് ഇത് ഈ IC ഷോർട്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഈ ഒക്ടോ കപ്ലർ കംപ്ലൈൻ്റ് ആവും. കംപ്ലൈൻ്റായിട്ട് അവിടെ നിന്നുള്ള കമാൻഡ് ഇങ്ങോട്ട് കിട്ടാതെ വരുമ്പോൾ ഇത് ഹൈ വോൾട്ടിൽ വർക്ക് ചെയ്തിട്ടാണ് ഈ സാധനങ്ങൾ അടിച്ചു പോകുക. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് IC മാറ്റിയിടാനായിട്ട്. IC മാറ്റിയിടുന്നതിന് മുമ്പ് ഈ കപ്പാസിറ്റർ ഒന്ന് ചെക്ക് ചെയ്യാം. ഇനി നമുക്ക് പുതിയ IC മാറ്റിയിടാം. TN/266PN. LGയിലും അതുപോലെ സാംസങ്ങിലും ഒക്കെ SMPSൽ മിക്കവാറും ഈ IC തന്നെയാണ് വരിക. IC മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ലൈനിൽ എന്തെങ്കിലും ഷോർട്ടോ ലീക്കോ ഉണ്ടോ എന്നുള്ളത് ഒന്നുകൂടെ നോക്കിയതിന് ശേഷം കണക്ഷൻ കൊടുക്കാം. അതെ, നമ്മളിപ്പോൾ IC കപ്പാസിറ്റർ മാറ്റി, ഡയോഡൊക്കെ ചെക്ക് ചെയ്തു, ഒക്ടോ കപ്ലർ ചെക്ക് ചെയ്തു, ഫ്യൂസ് മാറ്റി. അത്യാവശ്യം നോക്കും. ഇനിയിപ്പോൾ സർക്യൂട്ടിൽ വേറെ കുഴപ്പങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ ഇനി പ്രശ്നമൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഓൺ ആവണം. നമുക്കൊന്നത് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഓണായി. കറക്റ്റാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മോട്ടറും അതിൻ്റെ ഫീഡ്ബാക്ക് ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് 3 മിനിറ്റ് കഴിയുമ്പോൾ ഔട്ട്പുട്ട് ഇതിൽ കിട്ടും. ഇതെല്ലാം നമുക്ക് കോമണായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് ആവർത്തിച്ച് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. ഇത്രയും ഭാഗങ്ങൾ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.